ദത്തെടുക്കണമെന്നോ? നിനക്കെന്താ ഭ്രാന്ത് വല്ലതുമുണ്ടോ? മറ്റൊരാളുടെ കുഞ്ഞിന് ഞാൻ എന്റെ പേര് നൽകില്ല. എനിക്ക് എന്റെ പിൻഗാമിയാണ് വേണ്ടത്, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ ജീവിക്കാം. ഒരു ദിവസം ലൂസി ഭക്ഷണം അന്വേഷിച്ചു പോകുമ്പോൾ വഴിയിൽ ഒരു മൂലയിൽ ഒരു മുട്ടയുള്ളത് ലൂസി ശ്രദ്ധിച്ചു. അത് കണ്ട് അവൾ അവിടെ നിന്നു. ആഹാ, ഈ മുട്ട ആരുടേത്? ഇനി കുറച്ചു സമയത്തിൽ ഈ മുട്ട പൊട്ടാൻ പോകുന്നു. ഇതിന്റെ അമ്മ എവിടെ പോയി? ശരി, അവരുടെ അമ്മ വരുന്നവരെ ഞാൻ ഇവിടെ ഇരുന്നത് നോക്കിക്കോളാം. ഞാൻ ഇത്ര നേരമായി കുഞ്ഞിന്റെ അമ്മയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നു. പക്ഷെ ഇവിടെ ആരും വരുന്നില്ലല്ലോ. പക്ഷേ ഈ കുഞ്ഞിനെ അങ്ങനെ വിട്ടിട്ട് പോകാനും പറ്റില്ലല്ലോ. ഇപ്പൊ ഞാൻ എന്ത് ചെയ്യും? ശരി, ഇനി കുറച്ചു നേരം കാത്തിരിക്കാം. ലൂസി ആ മുട്ടയെടുത്തുകൊണ്ട് അവളുടെ കൂട്ടിലേക്ക് പോയി.